ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു AL-PRAVASI NP വ്ളോഗ്സ്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ പുതിയതായി വാങ്ങിയ കോക്ടെയിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടുണ്ടാക്കി അതിൻ്റെ ഡീറ്റെയിൽസാണ്. ഏകദേശം 1 മാസമായി ഇവരെ വാങ്ങിയിട്ട്. ഇത്രയും നാളും അവർ നമ്മുടെ വീടിനുള്ളിൽ തന്നെയായിരുന്നു. ഒരു പട്ടിക്കൂടാണ് നമ്മളിവിടെ കിളിക്കൂടാക്കി മാറ്റാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പട്ടിക്കൂട്. ആകെ അലമ്പായിട്ട് കിടക്കുവാണ്. പെയിൻറ്റിങ് പണിയും അതുപോലെ തന്നെ ഗ്രില്ലിൻ്റെ നെറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. അര ഇഞ്ചിൻ്റെ നെറ്റാണ് നമ്മളിവിടെ ഗ്രില്ലിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കൂട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളോട് നല്ലപോലെ ഇണങ്ങുന്ന ഒരിനം ബേഡാണ് കോക്ടെയിൽസ്. ഞാൻ 1 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ് വാങ്ങിയത്. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇവർ നല്ലപോലെ നമ്മളോട് ഇണങ്ങി. ഫ്ലോറിൻ്റെ പണി, അതുപോലെ പെയിൻറ്റിങ്, ഗ്രില്ലിൻ്റെ പണി, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് 2 കമ്പ് സെറ്റ് ചെയ്ത് കൊടുക്കണം. കൂട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ എളുപ്പത്തിനായി നമ്മളിവിടെ ഫ്ലോറിൽ ഒരു ഷീറ്റ് വിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പണികളും ഇവിടെ തീർന്നിരിക്കുകയാണ്. നമുക്കിനി ഇവരെ നമ്മുടെ പുതിയ കൂട്ടിലോട്ട് മാറ്റാം.
ഇവർക്കുള്ള തീറ്റപ്പാത്രവും വെള്ളപ്പാത്രവും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്രീഡിംഗ് ബോക്സ് നമുക്ക് പിന്നീട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കിളിക്കൂടിൻ്റെ വിശേഷങ്ങൾ. കിളിക്കൂട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.